നമ്മൾ ഇതിലല്ലേ വന്നത് शुक्रवार दिन जीवु मत कहले कौन है क्या घर नंबर तो फोन लगुनि कि मुझे फोन कर जानी पारे ना फोन कल भी लगुच जानी पारे ना लाइक तो कहले थोड़ी फोन कर थोड़ी कहले हाँ आसी ना कहले हाँ सेमती भी हाँ खाली चलो हेले बंद करना हाँ बंद करना चलो दस 15 मिनट शिवरात्र देखी जाए हाँ बहुत दूर गला ना हाँ हाँ नहीं को जाओ आसी टक्कु नहीं थोड़ा कुकुरा मोबाइल टाइम दिखुले तो ഇതാണ് കസ്തൂരി വയറുവേദന ഉണ്ടാകും കസ്തൂരി അരിവായ സത്തുമായി ഗ്യാസിന്റെ സൗണ്ട് മാറും കേട്ടോ പിതൃനമസ്കാരം, തിലഹോമം, പിതൃപൂജ, സായുജ്യ പൂജ എന്നിവ നടത്തുന്നതിനായി ദേവസ്വം ബോർഡ് പ്രത്യേക സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
गुलो जो सब बड़े गुलो ജനങ്ങൾ യാതൊരു കാരണവശാലും തൊഴിൽ സംബന്ധിച്ചിട്ടുള്ള ബാധ്യതകൾ മറികടന്നു പോകുവാൻ പാടുള്ളൂ. ഗ്രീൻ പ്രോട്ടോകോൾ എല്ലാ ഭക്തജനങ്ങളും കർശനമായി പാലിക്കേണ്ടതാണ്. ക്ഷേത്രത്തിനകത്ത് ക്രമാതീതമായി തിരക്ക് വർദ്ധിക്കുന്നതോടെ അവരവരുടെ സാധനങ്ങൾ ആഭരണങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പം അരവണ എന്നീ വഴിപാടുകൾ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കൗണ്ടറുകളിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓം നമഃ ശിവായ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് കീഴിലുള്ള ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ चश्मा किधर ଅଧିକ ଗଲ ଯାତ୍ରାରେ
এটা করে ক্লিয়ার ആകാംക്ഷയുള്ള കണ്ണുകളും ആവേശം നിറഞ്ഞ മനസ്സുമായി ശിവരാത്രി മഹോത്സവ പ്രദർശന നഗരിയിലേക്ക് കാലെടുത്തു വെക്കുന്ന പ്രിയമുള്ളവരെ, ബാംഗ്ലൂർ ഫൺ ടൂർ ആൻഡ് റിസോർട്ട്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ചരിത്രപ്രസിദ്ധമായ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ആലുവ ശിവരാത്രി മഹോത്സവത്തിന് എത്തിച്ചേരുന്ന സുമനസുകളെ ചരിത്രം দুই ফুটে বলে দুই ফুটে দিতে দিছি कितना रुपये पता 100 टका आइथिबो aku nih nanti 500
बेल्ट लगाऊ ना लुहाई लागू apa Terima kasih.